ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ലൈറ്റ് ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഫിഷ് ടാങ്കിലെ ഫിൽട്ടർ എങ്ങനെ കഴുകാമെന്നാണ്. ഇപ്പോൾ പല ഫിഷ് ടാങ്കുകളും കുടുങ്ങി നിൽക്കുന്നത് ഈ ഒറ്റ പ്രശ്നം കൊണ്ടാണ്. അതിനായി ഞങ്ങൾ ഈ ഒറ്റ പ്രശ്നം നീക്കി വെക്കുകയാണ്. അതിനായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് കൈകൊണ്ട് കഴിക്കാൻ പറ്റില്ല, അധികം ഡേഞ്ചറാണ്. അതിനായി ഞങ്ങൾ നൈഫ് ഉപയോഗിക്കുന്നു. നൈഫ് കൊണ്ട് ഞങ്ങൾ മെല്ലനെ ലൂസാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വലിച്ചെടുക്കും. ഇതാണ് സ്പോഞ്ചിന് വൃത്തിയാക്കാം. സ്പോഞ്ചിങ്ങനെ എടുക്കുക. ഇനി ഞങ്ങൾക്ക് ഈ സ്പോഞ്ച് വൃത്തിയാക്കാം. ഇതിപ്പോൾ വൃത്തിയായിട്ടുണ്ട്. ഇനി നിങ്ങൾ ഫിക്സ് ചെയ്യുക. അതിനായി ഞങ്ങൾക്ക് ഇതിൽ തന്നെ സ്പോഞ്ച് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സാധനവും ഈ ഹോൾസിൽ തന്നെ വീഴുക. ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇതാ പ്രസ്സായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഞങ്ങൾ ഇത് ഫിക്സ് ചെയ്യുകയാണ്. ഫിക്സ് ചെയ്തതിനു ശേഷം നല്ല പ്യൂർ വാട്ടർ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ക്ലിയർ ആണ്, നിങ്ങൾക്ക് കാണാം. ഈ പല ഫിൽട്ടറുകളും കേടാവുന്നത് ഈ ഒറ്റ കാരണമാണ്. ഈ ഫിഷിന്റെ പൂപ്പ് കൊണ്ട്. പൂപ്പ് മീൻസ് വെച്ചാല് വേസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതിന് ശേഷം ഈ ഫിൽട്ടർ വർക്കാവുന്നില്ല. എന്നാൽ ഫിൽട്ടർ വർക്കാവുന്നെന്ന് അറിയിപ്പ് വാട്ടർ ഇങ്ങനെ എയർ വരാത്തത് ഒറ്റ കാരണം ഈ ഫിൽട്ടറിന്റെ ഉള്ളിൽ കച്ചറ, സ്പോഞ്ചിന്റെ ഉള്ളിൽ കച്ചറ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചത്. അതാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തതിന്റെ അപ്പുറം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്തപ്പുറം ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഗുഡ് ബൈ.